ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ബർഗറാണ്. അപ്പോൾ ബർഗറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കട്ട്ലറ്റ് ആണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ ബർഗറിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ആദ്യം തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഉള്ളി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 2 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒരു ഉള്ളിയാണ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചത്, മറ്റത് നമുക്ക് ബർഗറിൻ്റെ ഉള്ളിലായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഉള്ളി നമുക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഉള്ളി ഇവിടെ ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാലയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മളിവിടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 4 ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചിക്കനാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിക്കൻ ഞാനിവിടെ വറുത്ത് വെച്ച് ചിക്കൻ ഒന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ സാധാരണ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഞാൻ പെരട്ടിയിട്ട് വറുത്ത് വെച്ച ചിക്കനായിരുന്നു അത്. അപ്പോൾ ഒന്ന് ബോൺലെസ് ആയിട്ടുള്ള പീസുകൾ എടുത്തിട്ട് ഞാനതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചിക്കൻ അട ഉണ്ടാക്കിയപ്പോഴൊക്കെ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്നേ ഉള്ളൂ, സാധാരണ നമ്മൾ വീട്ടിൽ വറുക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഇതിലേക്ക് എന്തായാലും ചിക്കനിൽ അത്യാവശ്യത്തിന് ഉപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ ബാക്കി നമ്മൾ ഉരുളക്കിഴങ്ങിനൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് അതിന് ചിക്കനിൽ ഉപ്പുള്ളത് കൊണ്ട് ഒന്നും കൂടെ ഒന്ന് നമ്മൾ നോക്കിയതിന് ശേഷം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേണ്ടത് നമ്മളിത് ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയതിന് ശേഷം നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഉരുളയാക്കി എടുത്ത് നമ്മൾ ഇതുപോലെ വട്ടത്തിൽ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മളുടെ ഈ മസാലകളൊക്കെ ഇതേപോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ എടുത്തത് അളവ് പറയാൻ മറന്നുപോയി. ചിക്കൻ എടുത്തത് ഒരു 5 പീസ്, 5 കുറച്ച് വലിയ പീസ് 5 എണ്ണം എല്ലില്ലാത്ത പീസ് നോക്കിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അളവ് കൂട്ടണമെങ്കിൽ നമുക്കതിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ബർഗറിന് വേണ്ടിയിട്ട് ഇവിടെ 5 പാറ്റീസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് ക്രംസിന് പകരം കോൺഫ്ലേക്സ് പൊടിച്ചിട്ടാട്ടോ എടുക്കുന്നതിലേക്ക്. അതുപോലെ ഒരു മുട്ട ഉടച്ചിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മുട്ടയിൽ മുക്കിയതിന് ശേഷം നമ്മളുടെ കോൺഫ്ലേക്സിലും കൂടെ മുക്കിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ബ്രെഡ് ക്രംസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കോൺഫ്ലേക്സ് പൊടിച്ചിട്ട് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതും ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. ഞാൻ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഈ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഫ്രൈ ചെയ്തെടുക്കാം നമുക്കിനിത്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ പാനായതുകൊണ്ട് ഓരോന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളതിൽ വലിയ പാനാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ 3 4 ഒക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ വേഗം കഴിയുകയും ചെയ്യും. അപ്പോൾ ഇതൊരു സൈഡ് നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഈ സൈഡും കൂടെ ആയതിനു ശേഷം നമുക്ക് നമ്മളുടെ ബാക്കി 4 പാറ്റീസും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാറ്റീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണ്ടത് നമ്മളുടെ ബർഗർ ബണ്ണൊന്ന് ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. അപ്പോൾ ബർഗർ ബണ്ണ് ഞാനിങ്ങനെ പകുതിയായിട്ട് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ബർഗർ ബണ്ണിൻ്റെ അടിയിലെ ആ ഭാഗം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് മയോണൈസ് ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മയോണൈസിൻ്റെ റെസിപ്പി ഒന്നും ഇവിടെ കാണിച്ചിട്ടില്ല, അത് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കൂ. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മയോണൈസ് അതിൻ്റെ മേലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ മേലെയായിട്ട് ലെറ്റ്യൂസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെറ്റ്യൂസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ശരിക്കും നമുക്ക് പച്ചയ്ക്ക് ഈ ബർഗറിൻ്റെ കൂടെ അല്ലാതെ വെറുതെ നമുക്ക് എടുത്ത് കഴിക്കാം കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് നമ്മൾ തവയിലൊന്ന് ചൂടാക്കിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങനെ കഴിക്കാം നമുക്ക് ഭക്ഷണത്തിൻ്റെ കൂടെയൊക്കെ ആയിട്ട്.
അപ്പം ഞാൻ അതിൻ്റെ മേലെയായിട്ട് ഞാൻ ബർഗറിൻ്റെ നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള പാറ്റീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മേലെയായിട്ട് ഉള്ളി വട്ടത്തിൽ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്, തക്കാളിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മേലെയായിട്ട് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഒന്ന് വിതറി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലെയായിട്ട് ടൊമാറ്റോ കെച്ചപ്പോ സോസോ എന്താണെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ മേലെ വേറെ ലെയറായിട്ട് നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഈ ചീസിന് മുകളിലായിട്ട് ഞാൻ ഒരു ലെയറും കൂടെ നമ്മളുടെ ലെറ്റ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ മേലായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബർഗർ ബണ്ണിൻ്റെ മുകളിലെ ഭാഗം കൂടെ അതിൻ്റെ മേലെയായിട്ട് വെച്ചു. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു ടൂത്ത് പിക്ക് ഇതിൻ്റെ മേലെ ഇങ്ങനെ കുത്തി വയ്ക്കാം. അപ്പോൾ അവിടെ അങ്ങനെ സെറ്റായിട്ട് നിന്നോളും. പിന്നെ ചെറി ഉണ്ടെങ്കിൽ ചെറിയും കൂടെ അതിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ നമ്മളുടെ ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.